ഈ ഒരു ഡോറ് ഇതിങ്ങനെ തുറക്കുക. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റ്സ്, ഒരു രോഗിക്ക് മാത്രമല്ല ഈ സ്ട്രെച്ചറിൽ കിടക്കുന്ന രോഗികളുടെ അപ്പുറം. ടേൺ ഓൺ ടോർച്ച്, ഗോ ബാക്ക്, ടേക്ക് പിക്ചർ. സീനിയർ സ്പെഷ്യലിസ്റ്റിന് ലൈവായിട്ട് റിയൽ ടൈം തത്സമയം കൺട്രോൾ റൂമിൽ കണ്ടിട്ട് ഈ രോഗിക്ക് എന്ത് ചികിത്സ വേണം, ബ്ലീഡിംഗ് ഉണ്ടോ, ഹാർട്ടിൻ്റെ അവസ്ഥ എന്താണ്, ഇതെല്ലാം സ്പെഷ്യലിസ്റ്റിന് ഇതിൽ കൂടി അറിയാൻ സാധിക്കുന്നതാണ്. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ എങ്ങനെ രോഗിക്ക് ചികിത്സ നൽകാം എന്നതിനൊരു സൊല്യൂഷൻ ശരിയും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലില്ല. മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഡോക്ടറാണ്. നദീം എന്നാണ് ഈ ഡോക്ടറുടെ പേര്. ഇദ്ദേഹം ഒരു ആംബുലൻസ്, ഇദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് വെച്ചുകൊണ്ട് ഒരു ആംബുലൻസ് ഇദ്ദേഹം അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോത്തിക്കിരി എന്നാണ് ഈ ഒരു കോൺസെപ്റ്റിൻ്റെ പേര്. നോക്കി, ഇതൊരു ആംബുലൻസ് ആണ് കേട്ടോ. ആംബുലൻസ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ സാധനമല്ല, ഒരു സർജറി, അത്യാവശ്യം വേണ്ട ഒരു സർജറി തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ആംബുലൻസാണ് ഡോക്ടർ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യമൊക്കെ എന്താണ്, ഡോക്ടർ ഇതിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം ഡോക്ടർ നമുക്കായിട്ടൊന്ന് പറഞ്ഞു തരട്ടെ. നമസ്കാരം, ഞാൻ ഡോക്ടർ നദീം, അപ്പോത്തിക്കിരി മെഡിക്കൽ സർവീസസ് എന്ന കമ്പനിയുടെ CEO ആൻഡ് MD ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മേജർ ഇഷ്യൂ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ ഒന്ന് ഓടിച്ചു നോക്കിയാൽ കാണാം, ഇന്ത്യയിൽ തന്നെ ഒരു യുവാക്കളുടെ എണ്ണം അല്ലെങ്കിൽ മരണസംഖ്യ ആക്സിഡൻറ്റ് കാരണമായിക്കോട്ടെ, എമർജൻസി പ്രീ ഹോസ്പിറ്റൽ കെയർ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്താതെ വരുന്ന രോഗികൾക്ക് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ എങ്ങനെ രോഗിക്ക് ചികിത്സ നൽകാം എന്നതിനൊരു സൊല്യൂഷൻ ശരിയും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലില്ല. അതിനൊരു സൊല്യൂഷനാണ് നമ്മൾ ഈ പദ്ധതിയോട് കൂടി, എൻ്റെ കമ്പനി എന്നൊരു കമ്പനിയുടെ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ആദ്യ ചുവടുവയ്പ്പാണ് ഇന്ത്യാസ് ഫസ്റ്റ് അസിസ്റ്റഡ് റിയാലിറ്റി ആംബുലൻസ് അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ 5G ആംബുലൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2018 നടത്തിയ ഒരു ക്രൈംസ് റെക്കോർഡ് ബ്യൂറോയുടെ ഒരു സർവേ ഉണ്ട്. അതിൽ പറയുന്നുണ്ട് ഏതാണ്ട് 4500 മരണങ്ങൾ കേരളത്തിൽ മാത്രം നടക്കുന്നുണ്ട്. ആ കേരളത്തിൽ നടക്കുന്ന 4500 മരണങ്ങളിൽ 60% യുവാക്കളുടെ മരണമാണ്. ഞാൻ കാലിക്കറ്റിലായിരുന്നു എൻ്റെ PG ചെയ്തുകൊണ്ടിരുന്നത്. കാലിക്കറ്റ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഒത്തിരി നിരവധി എക്സ്പീരിയൻസസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ ആ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു സൊല്യൂഷനാണ് അപ്പോത്തിക്കിരി. അപ്പോൾ അതിലൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാൻ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഒരു 19 വയസ്സുള്ളൊരു കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു, താമരശ്ശേരി ചുരത്ത് നിന്ന് ബ്ലീഡിംഗ് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുമായിരുന്നു. സ്പെഷ്യലിസ്റ്റ് സംവിധാനം കുറവായതിനാൽ ആ രോഗിയെ പറഞ്ഞു വിടേണ്ടി വരികയും, എന്നാൽ വിട്ട മൊബൈലൈസിയോ ആംബുലൻസിൽ ഇത്രയും സൗകര്യങ്ങളില്ലാത്തതിനാൽ ഡെലിവറി എടുത്തതിന് ശേഷമുള്ള ബ്ലീഡിംഗ് കാരണം ജീവൻ പിടിച്ചു നിർത്താൻ സാധിക്കാതെ വരികയും ഹോസ്പിറ്റലിൽ ആസ്ട്രമിംസിലേക്കായിരുന്നു രോഗി അന്ന് എത്തിച്ചിരുന്നത്. അവിടെ വെച്ച് രോഗി ബ്രോഡ് ഡെഡ് ആയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ മരണം സംഭവിച്ചതിന് ശേഷമാണ് ആ രോഗി അവിടെ വന്നത്. അങ്ങനെ വളരെയധികം ഹൃദയത്തിൽ തട്ടുന്ന ഒത്തിരി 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 അനുഭവങ്ങൾ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങൾക്ക് എങ്ങനെ ഒരു പരിഹാരം കാണാം, ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് ഒരു ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ സ്വയം ഇതിനുവേണ്ടി ഒത്തിരി ഒത്തിരി റെഫറൻസസും ഒത്തിരി ഒത്തിരി ആളുകളുമായി ഇടപഴകി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത് ചെയ്തത്. ഇന്നിപ്പോൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ 60% യുവാക്കളുടെയും അല്ലെങ്കിൽ ഈ മരണസംഖ്യകളും കുറയ്ക്കാൻ, അതിൽ 58%, നമ്മുടെ പഠനം പറയുന്നത് 58% മരണങ്ങൾ ആംബുലൻസിനുള്ളിലും ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ ഉണ്ടാകുന്ന മരണങ്ങൾ ഇതേപോലെ ടെക്നോളജി കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. നമ്മൾ കോവിഡ് കാലഘട്ടത്തിൽ രോഗികൾക്ക് ഇതേപോലെ ചികിത്സ ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ നമ്മൾ അവർക്ക് ചികിത്സ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ടെക്നോളജി ആയിരുന്നു അപ്പോത്തിക്കിരിയിൽ ആദ്യം തുടങ്ങിയിരുന്നത്. നമ്മൾ മിനിസ്റ്റർ റിയാസ് കട കൂടെ കോഴിക്കോട് വെച്ചായിരുന്നു ഞങ്ങൾ അപ്പോത്തിക്കിരി എന്നുള്ള പദ്ധതി ചെയ്തത്. അന്ന് ഞങ്ങൾക്ക് ഇത്രയും ടെക്നോളജി ഉണ്ടായിരുന്നില്ല. ഇന്ന് 5G കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ കൂടുതൽ കൂടുതൽ അത് ഡെവലപ്പ് ചെയ്തെടുത്തു. ഇത് ഞാൻ ഒരു എമർജൻസി റൂം, ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ തന്നെ നമുക്ക് അറിയാം, നല്ല ആംബുലൻസിലും ഇത് ഇടത്തെ സൈഡിലേക്കായിരിക്കും ഇരിക്കുന്നത്. സ്ട്രെച്ചേഴ്സ് എപ്പോഴും ഇടത്തെ സൈഡിലിരിക്കുകയും രോഗിക്ക് ഇടത്തെ സൈഡിൽ എന്തെങ്കിലും ഒരു ആവശ്യം വേണ്ടി വന്നാൽ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. എന്നാൽ ഈ ആംബുലൻസ് നമ്മൾ വെച്ചിരിക്കുന്നത് നടുക്കാണ്, ഇതിൻ്റെ സ്ട്രെച്ചർ ബേസ് തന്നെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടുക്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും എന്തൊരു പ്രൊസീജിയർ വേണ്ടി വന്നാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് വേണ്ടി സജ്ജീകരിച്ച, പ്രത്യേകമായി സജ്ജീകരിച്ച ചെയേഴ്സാണ് ഇതെല്ലാം. അത് ഡിപ്ലോയബിൾ, നമുക്ക് ആവശ്യാനുസരണം എടുക്കാൻ പറ്റുന്ന ചെയർസാണ്. നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ ഒരു നോർമൽ ഗ്ലാസ് ആയിട്ട് തോന്നും. ഇതൊരു നമ്മൾ ആ കർട്ടൻ ഒഴിവാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതിന് ടെക്നോളജി എന്തെങ്കിലും വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു സ്വിച്ച് അമർത്തിയാൽ ഇത് നമുക്ക് നേരെ ഒപ്പേക്കാവുകയാണ് അല്ലെങ്കിൽ അത് ബ്ലൈൻഡ് ആവുകയാണ്.
ഇതിൻ്റെ അകത്ത് വളരെ ക്രിട്ടിക്കലായ പേഷ്യൻസിന് ഉപയോഗിക്കുന്ന മെഷീൻസാണ് എക്മോ ഐ എ ബി പി എന്ന് പറഞ്ഞ് ആ രണ്ട് മെഷീൻസ് വെക്കാനായിട്ടുള്ളൊരു സജ്ജീകരണം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ രണ്ട് സോക്കറ്റ്സ് വരുന്നുണ്ട്, 16 amp സോക്കറ്റ്സ് വെച്ച് നമ്മൾ ജീവൻ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസ്, അത് ഇന്ത്യയിൽ തന്നെ വളരെ ചുരുക്കം ആംബുലൻസുകൾക്ക് ഈ സൗകര്യമുള്ളൂ, അതിനുവേണ്ടി തന്നെ ഞങ്ങൾ എക്സ്ട്രാ സോക്കറ്റ്സ് ഇവിടെയും ആ ഒരു ഏരിയയിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിന് ഇങ്ങനെ കണക്ട് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമാണ് ഒരു 1.5 kW ഇൻവേർട്ടർ. ഇതും നമുക്ക് ഇപ്പോൾ പൊതുവുള്ള ആംബുലൻസിൽ കണ്ടുവരുന്നതല്ല. നോർമലി ആംബുലൻസുകളിൽ ഒരു 1 kW ഇൻവേർട്ടർ ഈ അകത്തെ ആംബുലൻസിൽ മൊത്തം ഇലക്ട്രിസിറ്റിക്കായിട്ട് എടുക്കുന്നത്. ഇത് ഞങ്ങൾ ഇതിനു വേണ്ടി ഐ എ ബി പി എക്മോയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് വെച്ചിരിക്കുന്ന ഇൻവേർട്ടറാണ്. ആംബുലൻസുകൾ പൊതുവെ കണ്ടു വരാത്ത ക്രാഷ് കാർഡ് ഡോറെന്ന് ഞങ്ങൾ വിളിക്കും. എമർജൻസി മെഡിസിൻ അല്ലെങ്കിൽ എവിടെ രോഗി ജീവൻ പടയുമ്പോൾ ഉള്ള സാഹചര്യത്തിൽ ജീവൻ രക്ഷിക്കാനുള്ള എമർജൻസി മെഡിസിൻ വെക്കുന്ന ഒരു ട്രെയിനെ പറയുന്ന പേരായിരുന്നു ക്രാഷ് കാർഡ് ട്രെ. അത് ഞങ്ങളൊരു ഡോർ രൂപത്തിലേക്കാക്കി ഞാനും പിന്നെ ഇവിടുത്തെ ആസ്ട്രൽ ലീഡ് കൺസൾട്ടൻറ്റ് ഡോക്ടർ ജോൺസൺ സാറും കൂടി ഡിസൈൻ ചെയ്തെടുത്തൊരു ഡോറാണിത്. ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാം മൾട്ടിപ്പിൾ കാഷ്വാലിറ്റി ആൻഡ് ഡിസാസ്റ്റേഴ്സ്, ഭൂചലനമായിക്കോട്ടെ, മൾട്ടിപ്പിൾ ഒരു വലിയൊരു ആക്സിഡൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്ലെയിൻ ക്രാഷ്, എന്തൊരു സാഹചര്യത്തിലാണെങ്കിലും ഈ ഒരു ഡോറ് ഇതിങ്ങനെ തുറക്കുക, ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റ്സ് ഒരു രോഗിക്ക് മാത്രമല്ല ഈ സ്ട്രെച്ചറിൽ കിടക്കുന്ന രോഗികളുടെ അപ്പുറം ഈ ഒരു ഡോറിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് മൾട്ടിപ്പിൾ പേഷ്യൻസ്, ഒന്നിൽ കൂടുതൽ പേഷ്യൻസിന് വേണ്ട എല്ലാ എമർജൻസി ഡ്രഗ്സും ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്ത് വെച്ച് സൈറ്റിൽ തന്നെ, അതായത് ആ നടക്കുന്ന ഡിസാസ്റ്റർ സൈറ്റിൽ വെച്ച് തന്നെ ഒന്നിൽ കൂടുതൽ രോഗികൾക്ക് അതിനുവേണ്ടിയുള്ള ചികിത്സ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ആംബുലൻസിൻ്റെ ഏറ്റവും ആകർഷകമായ അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്നോളജിയുടെ കാരണം തന്നെ ഇരിക്കുന്ന ഒരു കമ്പ്യൂട്ടറാണ്. ഇതൊരു ടി വി പോലെ ഇരിക്കും, എന്നാൽ ഒരു കമ്പ്യൂട്ടറാണ്. ഓൾ ഇൻ വൺ പി സി, ഇൻ്റർനെറ്റ് കണക്റ്റഡ് ആണ്, 5G എനേബിൾഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു 5G റൗട്ടർ ഉണ്ട്, പോരാത്തതിന് ഒരു 5G ഫോൺ ഉണ്ട്. ഇൻ്റർനെറ്റ് 5G റൗട്ടറിൽ നിന്ന് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുത്ത് അതുവഴിയാണ് നമുക്ക് ഇൻ്റർനെറ്റ് ഒരു ടെലികൺസൾട്ടേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് ഡോക്ടറുമായി സംസാരിക്കാനും. ഈ ഇരിക്കുന്ന ബയോമെഡിക്കൽ ഡിവൈസസ്, ഇത് നമ്മുടെ മൾട്ടിപാര മോണിറ്ററാണ്, ഇതിൽ ഹാർട്ട് റേറ്റ്, ബി പി, നമ്മുടെ ഓക്സിജൻ സാച്ചുറേഷൻ, റെസ്പിറേറ്ററി റേറ്റ് എന്നിരുന്ന എല്ലാ വൈറ്റൽ പാരാമീറ്റേഴ്സും, രോഗിയുടെ സ്പന്ദനങ്ങൾ അറിയാനുള്ള എല്ലാ പാരാമീറ്റേഴ്സും ഇതിൽ നിന്ന് ഈ കമ്പ്യൂട്ടറിലേക്ക് പോവുകയും ഇൻ്റർനെറ്റ് സഹായത്തോടു കൂടി അത് കൺട്രോൾ റൂമിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ്. അതിനുള്ളൊരു കമ്പ്യൂട്ടറാണ് ഈ ഇവിടെ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ കമ്പ്യൂട്ടറിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്, അങ്ങോട്ടും കൊണ്ട് ചലിപ്പിക്കാവുന്നതാണ്. എന്നിരുന്നാൽ ഇത് റെയിൽ റോഡാണ്, എന്നാൽ രോഗി കാണണ്ട, ഡോക്ടർക്ക് മാത്രം സീരിയസ് ആയിട്ടുള്ള സംസാരങ്ങളിൽ നമുക്കിത് ഡിപ്ലോയ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു ജൂനിയർ ഡോക്ടറാണെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി എനിക്ക് മാത്രം ഉപയോഗിക്കാൻ ഇതിൻ്റെ അകത്തൊരു ക്യാമറ സംവിധാനം വരുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമറ സംവിധാനത്തോടു കൂടി ഞാൻ ഡോക്ടറോട് കണ്ട് സംസാരിക്കുക മാത്രമല്ല, ഇതിലെ ഡാറ്റാസ് എനിക്ക് ലൈവായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാം. അതിന് നമുക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ഒന്ന് മൾട്ടിപാര മോണിറ്റർ. മൾട്ടിപാര മോണിറ്ററിൽ നിന്ന് ഡാറ്റ പോകുന്നത് പോലെ തന്നെ നമുക്കൊരു സ്റ്റെതസ്കോപ്പ് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്, ഒരു ഡിജിറ്റൽ സ്റ്റെതസ്കോപ്പ്. ഈ സ്റ്റെതസ്കോപ്പ് വെച്ച് നമ്മൾ കേൾക്കുന്ന ലഹാർട്ട് ആൻഡ് ലങ് സൗണ്ട് റിയൽ ടൈമിൽ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് പോവുകയും കമ്പ്യൂട്ടറിൽ നിന്ന് അത് കൺട്രോൾ റൂമിലേക്ക് പോവുകയും അവിടെ നിന്ന് ആര് കോൺഫറൻസിലുണ്ടോ അവർക്കെല്ലാം ഈ ഹാർട്ടും ലങ് സൗണ്ട് ലോകത്തെ എവിടെ ഇരുന്ന് കേൾക്കാൻ സാധിക്കുന്നതുമായ ഒരു ടെക്നോളജി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതോടുകൂടെ നമുക്കറിയാം ഇപ്പോൾ ഒരു പേഷ്യൻറ്റിന് ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ അറിയണം എന്താണ് ഉള്ളിൽ സംഭവിക്കുന്നതെന്ന് അറിയണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ രോഗിക്ക് കൊടുക്കാനായിട്ടുള്ള സ്കാൻ, നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ സ്റ്റെതസ്കോപ്പിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സാധനമാണ് അൾട്രാസൗണ്ട്. ഈ ഒരു ആംബുലൻസിന് അങ്ങനെ ഒരു സജ്ജീകരണം കൂടിയുണ്ട്, ഹാൻഡ് ഹെൽഡ് ആയിട്ടുള്ള, കയ്യിൽ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അൾട്രാസൗണ്ട് ഉപയോഗിച്ച് ഡോക്ടറിന് ഇവിടെ ഇരുന്ന് തന്നെ ഈ മോണിറ്ററിൽ നോക്കി അൾട്രാസൗണ്ട് ഈ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം രോഗിയിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ അത് എക്കോ ചെയ്യാം, അകത്ത് നടക്കുന്ന ബ്ലീഡിംഗ് ഉണ്ട്, ഹാർട്ടിൻ്റെ അവസ്ഥ എന്താണ്, അകത്ത് ബ്ലീഡിംഗ് വല്ലതും സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയ സ്ത്രീകളാണെങ്കിൽ ഒരു അവരുടെ കുട്ടിക്ക് അനക്കമുണ്ടോ, കുട്ടിയുടെ എന്തെങ്കിലും അപകടം നടന്നതിന് ശേഷം കുട്ടിയുടെ ജീവൻ എന്തെങ്കിലും അപകടമുണ്ടോ, ഇതെല്ലാം അറിയാനായിട്ട് ഈ ഒരു അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി ഈ ഒരു ഇതിലേക്ക് മാത്രമല്ല ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഇത് വായിക്കാൻ ജൂനിയർ ഡോക്ടർക്ക് ഇതിൻ്റെ റീഡിംഗ് വായിക്കാൻ പറ്റുന്നില്ലെങ്കിലും അൾട്രാസൗണ്ടിൽ ഇമേജസ് വായിക്കാൻ പറ്റുന്നില്ലെങ്കിലും സീനിയർ സ്പെഷ്യലിസ്റ്റിന് ലൈവായിട്ട് റിയൽ ടൈം തത്സമയം കൺട്രോൾ റൂമിൽ കണ്ടിട്ട് ഈ രോഗിക്ക് എന്ത് ചികിത്സ വേണം, അല്ലെങ്കിൽ എന്താണ് അകത്ത് നടക്കുന്നത്, ബ്ലീഡിംഗ് ഉണ്ടോ, ഹാർട്ടിൻ്റെ അവസ്ഥ എന്താണ്, ഇതെല്ലാം സ്പെഷ്യലിസ്റ്റിന് ഇതിൽ കൂടി അറിയാൻ സാധിക്കുന്നതാണ്. ഇതുമാത്രമല്ല നമുക്ക് പോയിൻ്റ് ഓഫ് കെയർ ഡിവൈസസ് എന്ന് പറയുന്ന ഡിവൈസസും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പോയിൻ്റ് ഓഫ് കെയർ ഡിവൈസസ് എന്ന് പറയുന്നത്. നമുക്കൊരു രോഗി ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബ്ലീഡിംഗ് ആയിട്ട് വരുന്ന ഒരു പ്രഗ്നൻറ്റ് ലേഡി, എല്ലാവർക്കും നമുക്കറിയാൻ നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന സാധനമായിരുന്നു ഒരു ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞ സാധനം. ഞങ്ങളിപ്പോൾ ഒരു മെഷീനിലൂടെ, ഇത് ഈ കമ്പ്യൂട്ടറായിട്ട് കണക്റ്റഡ് ആണ്, ഇതൊരു ബ്ലൂടൂത്ത് ഇനേബിൾഡ്, ബ്ലൂടൂത്ത് വൈഫൈ ഇനേബിൾഡ് ആണ്, ഇത് ലൈവായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുകയാണ്. ഇത് നമുക്ക് ബ്ലഡ് ഒരു തുള്ളി ബ്ലഡ് കൊണ്ട് മാത്രം നമുക്ക് പേഷ്യൻറ്റ് ബ്ലീഡിങ്ങിൻ്റെ അവസ്ഥ എന്താണ്, ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യണോ, ബ്ലഡ് കയറ്റണമോ എന്നുള്ളൊരവസ്ഥ
നമുക്കിതിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇതിൽ കിട്ടുന്ന വാല്യൂ നമ്മൾ റിയൽ ടൈമിൽ ഇവിടെ മാത്രമല്ല, ഈ കമ്പ്യൂട്ടറിൽ മാത്രമല്ല, ദൂരെ ഇരിക്കുന്ന കൺട്രോൾ റൂമിലേക്കും ലോകത്ത് എവിടെ ഇരിക്കുന്ന ഡോക്ടർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇത് ഷുഗർ ചെക്ക് ചെയ്യുന്ന മെഷീനാണ്, നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് സാധാ മെഷീനല്ല, ഇത് ഷുഗർ ചെക്ക് ചെയ്യുന്നതിൻ്റെ മെഷീൻ്റെ കൂടെ ഇതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും വൈഫൈ കണക്ടിവിറ്റിയും വരുന്നത് കൊണ്ട് ഡാറ്റ എല്ലാം, അതായത് എന്താണ് റീഡിംഗ് ഉള്ളത് നമുക്ക് കൺട്രോൾ റൂമിലേക്കും എവിടെ ഇരിക്കുന്ന ഡോക്ടർക്കും അതേ റീഡിംഗ് ആയിട്ട് തന്നെ നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ തന്നെയാണ് നമുക്ക് ടച്ച് കൊടുത്തിരിക്കുന്ന ഒരു ലൈറ്റ്, നമ്മുടെ ലൈറ്റിനുള്ള സ്വിച്ച്, ടച്ച് സ്ക്രീൻ എല്ലാം ടച്ച് സ്വിച്ചാണ്. ഒരു ബട്ടൺ അമർത്തുന്നതോടെ ലൈറ്റ്സ് എല്ലാം വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ വണ്ടി, ഈ വാഹനം 360 degrees 360 degrees ഇതിൻ്റെ അകത്തിരിക്കുന്നതും കംപ്ലീറ്റ്ലി ലൈവ് പോകുന്നതാണ്. അത് നമുക്ക് ഇതിൻ്റെ അകത്തും കാണാം. അതിൻ്റെ അകത്ത് ഒരു ഈ സ്മാർട്ട് വിൻഡോസ് എല്ലാം അടച്ചിരിക്കുകയാണെങ്കിൽ എന്താ പുറത്ത് സംഭവിക്കുന്നതെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഇത് കാണാം. ഡ്രൈവർ ക്യാബിൻ ഉൾപ്പെടെ പുറത്ത് നടക്കുന്ന സാധനങ്ങളും ഈ വണ്ടിയുടെ അകത്തിരിക്കുന്ന ക്യാമറ വഴി ബാക്കിയുള്ള എല്ലാ ഇൻസ്ട്രുമെൻസിൻ്റെ ഡാറ്റയും ലൈവായിട്ട് കൺട്രോൾ റൂമിൽ അതും അറിയാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ഈ സ്മാർട്ട് ഗിയർ അല്ലെങ്കിൽ ഈ ഒരു ഡിവൈസിനെയാണ് എപ്പോക് സ്മാർട്ട് ഐ വെയർ എന്ന് പറയുന്നത്. ഈ എപ്പോക് സ്മാർട്ട് ഐ വെയർ ആണ് ഈ ആംബുലൻസിനെ ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള അസിസ്റ്റഡ് റിയാലിറ്റി ആംബുലൻസ് ആക്കുന്നത്. കൺട്രോൾ റൂം ഓൺലൈൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കോൾ ഡോക്ടർ ജോൺസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൾ കൺട്രോൾ റൂം എന്നുള്ളൊരു വോയിസ് കമാൻഡ് പറയുന്നതോടെ കോൾ അങ്ങോട്ട് പോവുകയും ഇതിലൂടെ തന്നെയുള്ള സ്പീക്കേഴ്സും മൈക്കും ഉപയോഗിച്ച് തന്നെ സംസാരിക്കാൻ സാധിക്കുന്നതുമാണ്. പോരാത്തതിന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ടോർച്ച് ഓൺ ആക്കണമോ അല്ലെങ്കിൽ എനിക്ക് ഇത് ചെയ്യണമോ, ഇത് ഫുൾ ഓപ്പറേറ്റ് ചെയ്യാൻ കൺട്രോൾ റൂമിലിരിക്കുന്ന ഡോക്ടറിന് സാധിക്കും. എന്നിരുന്നാൽ എൻ്റെ ഡിസ്പ്ലേയിൽ ഇപ്പോൾ ഞാൻ കാണുന്നത്, ഇവിടെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിസ്പ്ലേ ആണെങ്കിൽ എൻ്റെ കയ്യിൽ പോയിൻ്റ് ചെയ്ത് കാണിക്കാൻ പോലും ഡോക്ടർക്ക് ഈ ഡിസ്പ്ലേയിൽ കൂടി അവിടുത്തെ നമ്മുടെ കൺട്രോൾ റൂമിലെ ഡിസ്പ്ലേയിൽ കാണുന്ന ഫീഡ് വഴി അതിൽ മാർക്ക് ചെയ്ത് കാണിക്കാനും ഇതിലിരിക്കുന്ന ടോർച്ച് ഓൺ ചെയ്ത് കാണിക്കാനും ഇതിലെ ലേസർ വെച്ച് പോയിൻ്റ് ചെയ്ത് കാണിക്കാനും എല്ലാം ഇതുകൊണ്ട് സാധിക്കുന്നതാണ്. രോഗിയുടെ മുന്നേയുള്ള എല്ലാ മെഡിക്കൽ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സമയം കാണില്ല. ഇത് നമുക്ക് ഫ്രണ്ടിൽ വെച്ചിട്ട് ടേക്ക് പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിക്ചർ എടുക്കുന്നത് വഴി നമുക്ക് ആ ഡാറ്റ ലൈവായിട്ട് കൺട്രോൾ റൂമിലേക്ക് പോയി അവിടെ നിന്ന് നമുക്കിത് ട്രാൻസ്മിറ്റ് ചെയ്തെടുത്ത് അങ്ങനെ വളരെ ക്ലാരിറ്റിയോടുകൂടി, നല്ല ക്ലാരിറ്റിയോടെ 5G ടെക്നോളജിയുടെ സഹായത്താൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ്. അത് നമുക്ക് ഇന്ത്യയിൽ ആദ്യമായി പുതുക്കിരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ടെക്നോളജി വഴി നമുക്ക് ഡോക്ടറിൻ്റെ മൂന്നാം കണ്ണ് ഇവിടെ എത്തിക്കാനും രോഗിയെ വളരെ എഫിഷ്യൻ്റായിട്ട് ചികിത്സിക്കാനും ചികിത്സയിലും ഡയഗ്നോസിസിലും സഹായിക്കാനും സാധിക്കുന്ന ഒരു സ്മാർട്ട് ഐ വെയർ ആണ് എപ്പോക് സ്മാർട്ട് ഐ വെയർ. ടേൺ ഓൺ ടോർച്ച്. ടേൺ ഓഫ് ടോർച്ച്. ഡിസ്പ്ലേ കമാൻഡ്സ്. ഗോ ബാക്ക്. ക്ലോസ് കമാൻഡ്സ്. ടേക്ക് പിക്ചർ. നമുക്കറിയാം ചില സാഹചര്യങ്ങളിൽ ഫ്ലാറ്റുകളിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പെട്ടുപോയ പേഷ്യൻസിനെ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും സ്ട്രെച്ചർ എടുത്തു കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്നാൽ ഇതൊരു ഡിപ്ലോയബിൾ വീൽചെയറാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിതൊരു ഇതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നമുക്കൊരു ബാഗ് പോലെ എടുത്ത് ഏത് സ്ഥലത്താണോ അവിടെ പോയി ഇത് ഒരു വീൽചെയറായി മാറുകയും ആ വീൽചെയറിൽ കൂടി പേഷ്യൻറ്റിനെ എടുത്തുകൊണ്ട് വരാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു ഡിപ്ലോയബിൾ വീൽചെയറാണ്. ഈ വണ്ടിയിൽ നമ്മൾ വളരെയധികം സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ലക്ഷറി വണ്ടികളിൽ കണ്ടുവരുന്ന എയർ സസ്പെൻഷൻ നമ്മൾ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുലുക്കങ്ങൾ കുറയാനും അല്ലെങ്കിൽ രോഗിക്ക് വളരെ കംഫർട്ടബിളായി കിടക്കാനും, നിങ്ങൾക്കറിയാം രോഗിയുടെ അവസ്ഥ ചിലപ്പോൾ അപകടമായിരിക്കാം, ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം, അവർക്ക് വേദന എങ്ങനെ കുറയ്ക്കാം അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഡോക്ടർക്കും നഴ്സിന് എത്ര എളുപ്പത്തിൽ ചികിത്സ കൊടുക്കാം എന്നുള്ള ഒരു ഐഡിയയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല ഇതിലെ സ്വിച്ചസ് എല്ലാം ടച്ച് സ്വിച്ചസ് ആണ്. നമ്മൾ സ്വിച്ച് അമർത്തുന്നതോടെ ടച്ച് സ്ക്രീൻ പോലെയുള്ള സ്വിച്ചാണ്, നമ്മൾ അമർത്തുന്നതനുസരിച്ചാണ് അത് വർക്ക് ചെയ്യുന്നത്. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയി വളരെ എളുപ്പത്തിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. മാത്രമല്ല നമുക്കിതിലെ അൾട്രാസൗണ്ട് പോലെയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുന്ന സാഹചര്യത്തിൽ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കേണ്ട സാഹചര്യം വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ലൈറ്റ് ഇൻറ്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനുമായി നമുക്ക് ഒരു റെഗുലേറ്റർ നമ്മൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ റെഗുലേറ്റർ വഴി കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് എന്താണോ ഏത് ഇൻറ്റൻസിറ്റി നമുക്ക് ലൈറ്റ് വേണമോ അതനുസരിച്ച് നമുക്ക് കൊടുക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഫോൺ ആണ് ഇതിൻ്റെ കൂടെ 5G ഫോൺ. ഈ ഫോണിലൂടെ നമ്മൾ എല്ലാ ഡാറ്റയും, നമ്മുടെ പേഷ്യൻ്റ് ഡാറ്റയും ഡോക്ടറായിട്ട് സംസാരിക്കാനും, ഗൂഗിൾ നമുക്ക് ലൊക്കേഷൻ സെൻഡ് ചെയ്യാനും, ഡോക്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും, പിന്നെ ഇറ്റലി കൺസൾട്ടേഷൻ പ്ലാറ്റ്ഫോം കൺട്രോൾ റൂമിലേക്ക് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫോണാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കളർ കോഡിംഗ് സിസ്റ്റം നമ്മൾ കൊടുത്തിരിക്കുന്നു. പേഷ്യൻ്റിൻ്റെ അവസ്ഥ നമുക്ക് ജൂനിയർ ഡോക്ടർ ഒരു സീനിയർ ഡോക്ടറിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ്. അത് കൺട്രോൾ റൂമിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ പേഷ്യൻ്റെ കളർ നമ്മൾ റെഡ് അമർത്തിയാൽ അതിൻ്റെ അർത്ഥം പേഷ്യൻ്റ് വളരെ ക്രിട്ടിക്കലാണ്. അവർക്ക് എല്ലാ ട്രാഫിക് റൂൾസും വേവ് ഓഫ് ചെയ്ത് അവരെ കടത്തി വിടാനുള്ള ഒരു സംവിധാനം കൺട്രോൾ റൂമിന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കളർ കോഡിംഗ് സിസ്റ്റവും നമ്മൾ ഇതിലുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ കൊടുക്കുന്നതാണ് യെല്ലോ കളർ അല്ലെങ്കിൽ ഗ്രീൻ കളർ. നമ്മൾ പേഷ്യൻറ്റിന് യെല്ലോ കളറിലാണ് കോഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം പേഷ്യൻ്റ് 5 മിനിറ്റിൽ കൂടുതൽ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുന്ന സാഹചര്യത്തിൽ മാത്രം നമുക്ക് പേഷ്യൻ്റിനെ കടത്തിയിട്ടാൽ മതിയാകും. യൂഷ്വലി ആംബുലൻസിൽ യാത്ര ചെയ്യുമ്പോൾ ഡോക്ടേഴ്സ് ഇരിക്കുന്ന ചെയറാണിത്.
അപ്പോൾ നമ്മളൊരു രോഗിയെ ചികിത്സിക്കുന്ന സമയത്ത് മാത്രം ഇങ്ങനെ ഇരിക്കുകയും രോഗി സ്റ്റേബിൾ ആയതിന് ശേഷം മോണിറ്റർ ഘടിപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ രോഗിയെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷമൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ വളരെ അൺകംഫർട്ടബിൾ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി മോഷൻ സിഗ്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു കാറിൻ്റെ സിസ്റ്റം പോലെ തന്നെ റിക്ലൈൻ ചെയ്യാം. ഈ സീറ്റ് നമുക്ക് പല പല രീതിയിലും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമല്ല ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രണ്ട് ഫേസിങ് ആക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു ഡ്രൈവർ ക്യാബിനിലേക്ക് നമുക്ക് ഡയറക്റ്റ് നമ്മളിവിടെ ഒരു നോബ് ഉണ്ട്. ആ നോബ് അമർത്തുന്നത് വഴി 360 degree നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് ഫ്രണ്ട് ഫേസിങ് ആയി ഡ്രൈവർ ക്യാബിനിലേക്ക് ഫേസ് ചെയ്ത് നമുക്ക് ഈ ഡോറ് സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്യുന്ന വഴി നമുക്ക് വളരെ കംഫർട്ടബിളായി യാത്ര ചെയ്യാൻ സാധിക്കും. വണ്ടിയുടെ അകത്തിരിക്കുന്ന ഒരു ഒരു കൺജസ്റ്റഡ് ഫീലും അല്ലെങ്കിൽ ഒരു നോസിയ അല്ലെങ്കിൽ മോഷൻ സിഗ്നസ് വരാത്ത രീതിയിൽ നമുക്ക് റോഡ് ഫേസ് ചെയ്ത് തന്നെ ഇരുന്ന് വോമിറ്റിംഗ് ടെൻഡൻസി കുറയ്ക്കാൻ സാധിക്കും. നല്ല സന്തോഷം, ഡോക്ടറെ നമ്മൾ പരിചയപ്പെട്ടു, ഡോക്ടറെ ആശയമൊക്കെ നമ്മുടെ എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ടു. എന്താ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ നിങ്ങൾക്കൊരു ആംബുലൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ, അതായത് നമ്മുടെ ഹോസ്പിറ്റലുകളൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ, അവർക്ക് 5G സെറ്റപ്പിലുള്ള ആംബുലൻസിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ കൺവേർട്ട് ചെയ്ത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഡോക്ടറെ പരിചയപ്പെടുത്താൻ പറ്റിയതിലും അതുപോലെ തന്നെ മാനവരാശിക്ക് നന്മയിൽ ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ. എന്നാലും കാണട്ടോ മറ്റൊരു വീഡിയോ ആയിട്ട്. ബൈ.